ഹലോ. എന്ത് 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 ഇത്? ഹലോ പറയുന്നു. ഗായ്സ്, ഇവിടെ നിന്ന് വിഷു ആണ്. നാളെ പിള്ളേശം കണി കാണിക്കാൻ വരുന്നതായിരിക്കും. ആ, എന്റെ അമ്മേണപ്പോ ഓടി വന്നത്. ഞാൻ എന്നാ പിന്നെ സേഫ്റ്റി നോക്കി അവൻ ഇരിക്കണ അവിടെ നിന്ന് എത്ര അതിന് വ്യത്യാസം ഉണ്ട്. പുതിന ചെടിയുണ്ടോ? ഇതേ തഴച്ച് വളർന്നിരിക്കുന്നുണ്ടോ പുതിന? ഇത് കറിവേപ്പിലയാണ്. ഞാൻ ടെറസിന്റെ മുകളിൽ കൊണ്ട് വെച്ചാണ്. അവിടെ താഴത്തൊക്കെ കോഴി തിന്നിട്ടേ കണ്ടോ. പുതിയ അങ്ങനെ കാട് പോലെ തഴച്ച് വളരും കേട്ടോ. ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ട് കാണാത്തവർക്കായിട്ട് ഇതേ ഇളന്നം കാച്ചി നിൽക്കുന്നുണ്ടോ, പനനൊങ്ങ്. ഈ ചെടി കണ്ടോ, ഒരു സാറ് ട്രിവാൻഡ്രത്ത് എൻ്റെ മോനൊന്ന് പോയപ്പോൾ കൊടുത്തു വിട്ടതാ. അതെന്താ, അത് എന്തോ ഒരു പീനട്ട് ബട്ടർ എന്നോ, പീനട്ട് ബട്ടർ എന്തോ ഒരു ബട്ടർ ഫ്രൂട്ട് എന്ന് എന്തോ പറഞ്ഞു. ഇതെങ്ങനെ ഉണ്ടാവും ഗൈസ്? പരിചയമുള്ളവർ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇത് ദേ മധുരം കൊല്ലി എന്ന് പറഞ്ഞ സാധനമാണ്. ഇത് കണ്ടോ, മധുരം കൊല്ലി എന്ന് പറഞ്ഞ സാധനമാണ്. ഷുഗർ രോഗികൾക്ക് ദേ ഇങ്ങനെ ഞാൻ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് കണ്ടോ ഇതിങ്ങനെ 4 ഇല വലിച്ചിട്ട് കഴിക്കും. നമുക്ക് എന്ത് മധുരം കഴിച്ചിട്ടാണെങ്കിലും നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ആ മധുരത്തിൻ്റെ ഫലം കൊണ്ട് കിട്ടുപോകും. മധുരം കൊല്ലി എന്നാ പേര്. ഇതൊക്കെ ഫാഷൻ ഫ്രൂട്ട്. ഇത് കുമ്പളങ്ങ വള്ളി കണ്ടോ, തനിയെ മുളച്ചതാണ്. അപ്പം ഞാൻ അതിനൊന്ന് ഇത്തിരി വെള്ളമൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ അത് നല്ലൊരു ലെവലിൽ വരുന്നുണ്ട്. കായ്ക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. കായ്ക്കും, ഞാൻ എന്ത് വെച്ചാലും കായ്ക്കും. മണിക്കൂട്ടാ, മണിക്കൂട്ട ഇറങ്ങ്. ഡാ താഴത്തിറങ്ങടാ. മണിക്കൂട്ട ഇറങ്ങ്, താഴത്തിറങ്ങ്. സോഫയിൽ ഇരിക്കൂ, സോഫയിലേക്ക് കിടക്കൂ പറഞ്ഞിട്ട് വരികയാണ്. എവിടെയെങ്കിലും പോയി എനിക്ക് മേഞ്ഞൂടെ പോയിട്ട്.